വെള്ളം കയറി വെള്ളം മുകളിലേക്ക് കൊയ്ക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് കുടിവെള്ളവും ഇല്ല, ഭക്ഷണവും ഇല്ല, ഒന്നുമില്ല. ഒരു കൊച്ചു കുട്ടിക്ക് പാല് പോലും ഇല്ല. ഞങ്ങളിവിടെ വളരെ കഷ്ടത്തിലാണ്. എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് ഇരുന്ന് രക്ഷിക്കൂ സാറുമാരെ. പ്ലീസ് പ്ലീസ് പ്ലീസ്. ഞങ്ങൾ വെള്ളത്തെ കയറി രണ്ടാമത്തെ നിലയുടെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. പ്ലീസ് പ്ലീസ് ഹെൽപ്പ് അസ്. എന്റെ മോളുണ്ട് അവിടെ. ഒന്നെങ്കിലും നിങ്ങൾ രക്ഷിക്കണം. എങ്ങനെയെങ്കിലും എന്റെ അമ്മയെ രക്ഷിക്കണം. ഏകദേശം ഇപ്പോ വെള്ളം ഇവിടെ ഓൾമോസ്റ്റ് ഞങ്ങളുടെ ഒരു ഫസ്റ്റ് ഫ്ലോർ ഫുൾ ഫില്ലായി. ഇനി സെക്കൻഡ് ഫ്ലോറിലോട്ട് കയറാനായിരിക്കും 4 അടി കൂടെ മാത്രമേ ഉള്ളൂ. അവിടെ ഇപ്പം ഓൾറെഡി 100 പേരെ ഇപ്പം ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 500 പേർക്ക് അങ്ങോട്ട് റീലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇയാൾ ഓഫ് റോഡ് ഡ്രൈവിംഗ് ഒക്കെ ചെയ്യുന്ന ആളാണ്. ഈ മലകളിലും ഞങ്ങൾ അവൈലബിൾ ആണ്. 2-3 വണ്ടികളുണ്ട്. ഞാൻ ചേർത്തല ഹോസ്പിറ്റലിലെ വാതിക്കൽ കിടന്ന് ആംബുലൻസ് ഓടുന്ന ഒരു പ്രൈവറ്റ് ആംബുലൻസ് ഡ്രൈവറാണ്. പെട്ട് കിടപ്പുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കാം. ആദ്യത്തെ വെളിച്ചം വരുമ്പോൾ തന്നെ എല്ലാ ഹെലികോപ്റ്റേഴ്സും റെസ്ക്യൂവിന് വേണ്ടി ഇറങ്ങുന്നു. ഞങ്ങളുടെ അഭ്യർത്ഥന എത്രയും വേഗം നമുക്ക് റെഡി ടു ഈറ്റ് പാക്കറ്റ്സ്